സംസ്ഥാനത്തെ 2023-24 പ്രീ ബജറ്റ് ചർച്ചയിലേക്ക് പ്രായോഗിക നിർദ്ദേശങ്ങളടങ്ങിയ നിവേദനം വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ധനമന്ത്രിക്ക് അയച്ചതായി സി ചാക്കുണ്ണി പറഞ്ഞു. മലബാറിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ പ്രത്യേക പാക്കേജായാണ് നിവേദനം അയച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്തെ 4 വിമാനത്താവളങ്ങളിൽ നിന്നും പിടിച്ചെടുക്കുന്ന സ്വർണത്തിൻ്റെയും ചുമത്തുന്ന ഭീമമായ പിഴയുടെയും അർഹമായ വിഹിതം കേരളത്തിന് ലഭിക്കുക, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടി പരിധിയിൽ ഉൾപ്പെടുത്തുക, പഴം പച്ചക്കറി കയറ്റുമതിക്ക് ചുമത്തിയ 18% സി ജി എസ് ടി പിൻവലിക്കാൻ കേന്ദ്ര ജി എസ് ടി കൗൺസിലിൽ സമ്മർദ്ദം ചെലുത്തുക, കോർപ്പറേറ്റ് കമ്പനികൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക പിരിച്ചെടുക്കുക, കേന്ദ്ര ഫണ്ടുകളിൽ നിന്നും ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി ചെലവഴിക്കുക, സൗജന്യ ഡയാലിസിസ് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് വാങ്ങുന്ന ഉപകരണങ്ങൾക്ക് നികുതി ഇളവുകൾ നൽകുക, കരിപ്പൂരിൻ്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സിയാൽ മാതൃകയിൽ ഗ്രീൻഫീൽഡ് എയർപോർട്ട് നിർമ്മിക്കുക ഉൾപ്പെടെ 26 നിർദ്ദേശങ്ങളാണ് പ്രസിഡന്റ് സി ചാക്കുണ്ണിയുടെ നേതൃത്വത്തിൽ സമർപ്പിച്ചത്. മുൻകാലങ്ങളെ പോലെ പ്രീ ബഡ്ജറ്റ് ചർച്ച തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട ധനമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ആ ചർച്ചയിൽ മുന്നോടിയായി മലബാറിന്റെ പിന്നോക്കാവശ്യ പരിഹാരം കാണാൻ പ്രത്യേക പാക്കേജ് ഉൾപ്പെടെ പ്രായോഗികവും മുൻഗണനാക്രമത്തിലാവശ്യമായി തയ്യാറാക്കിയ 26 നിർദ്ദേശങ്ങളാണ് ഇന്ന് സംഘടനകൾ സംയുക്തമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഡ്ജറ്റ് വിങ് സെക്രട്ടറിക്കും അയച്ചു കൊടുത്തത്. നിവേദനത്തിന്റെ നേർപകർപ്പ് ഫിനാൻസ് ബഡ്ജറ്റ് വിങ് എഫ് സെക്ഷൻ ഓഫീസർക്ക് അയച്ചതായും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. പുതുതായി നിർമ്മിച്ച മണ്ണൂർ സെൻട്രൽ മാർക്ക്